ഹലോ. സോ ഇന്നൊരു അൺബോക്സിങ് അല്ല കേട്ടോ, അൺബോക്സ് ചെയ്തൊരു പ്രൊഡക്റ്റ് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 2 months ആയി യൂസ് ചെയ്യണത്. ഇതെനിക്ക് വളരെ കിച്ചൺ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഫ്രിഡ്ജ് ഓർഗനൈസർ ആണ്. ഈ ഒരു വലിയ ബോക്സിൽ 6 സ്മോൾ ബോക്സസ് ആണുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഡിറ്റാച്ചബിൾ ആണ്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെയാണെങ്കിൽ ഈ ഒരു സ്മോൾ ബോക്സസിൻ്റെ ഹോളോഡ് ഔട്ട് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സും വെജീസും ഒക്കെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഒരു 1 to 2 weeks തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതിൽ നമുക്ക് ചില്ലി, ഒണിയൻ, ജിഞ്ചർ, ഗാർലിക്, കറി ലീവ്സ്, മിൻറ്റ് ലീവ്സ്, കൊറിയാൻഡർ ലീവ്സ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ഓർഗനൈസർ ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ആൻഡ് ഇറ്റ് ജസ്റ്റ് കോസ്റ്റ് ₹299. വളരെ വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കിച്ചൺ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ഷെയർ ആൻഡ് ഡോണ്ട് ഫർഗെറ്റ് ടു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ.